ഹായ് ഫ്രണ്ട്സ്, അസ്സാം വലൈക്കും. ബിസ്മി കിച്ചണിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ 3 ഉണ്ട ശർക്കര എടുത്തിട്ടുണ്ട്. അതിലേക്ക് 250 ml കപ്പിൽ 2 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിവിടെ മാറ്റി വയ്ക്കാം. ഇനി ഇതേപോലെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു 8ഓളം വരുന്ന കാഷ്നട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്യാതെയും ചേർത്ത് കൊടുക്കാം. ഞാനൊന്ന് കട്ട് ചെയ്തു, കുറച്ച് മാത്രം ഉള്ളതുകൊണ്ട് ഒന്ന് കട്ട് ചെയ്താണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നല്ല പഴുത്തിട്ടുള്ള ഒരു വലിയ നേന്ത്രപ്പഴം കൂടി എടുക്കുന്നുണ്ട്. ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതുകൂടെ ചേർത്ത് കൊടുക്കാം. ഈ പഴത്തിൻ്റെയൊക്കെ അളവ് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. 1 1.5 അല്ലെങ്കിൽ 2 ഒക്കെ ചേർത്ത് കൊടുക്കാം. ഇതേപോലെ ഒരു ചെറിയൊരു ബ്രൗൺ ഷെയ്ഡ് ആവുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കറുത്ത എള്ളാണ്. 2 ടേബിൾ സ്പൂൺ കറുത്ത എള്ള എടുത്തിട്ടൊന്ന് കഴുകിയിട്ട് ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ചേർത്തിട്ട് എല്ലാം പാടെ ഒന്നും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. വഴറ്റിയതിന് ശേഷം ആ സ്പാച്ചില കൊണ്ട് എല്ലാം കൂടി ഒന്ന് ഉടച്ചു കൊടുക്കാം. എള്ള കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർക്കുക, ഓപ്ഷണലാണ്. ഉണ്ടെങ്കിൽ ചേർത്താൽ നല്ല ടേസ്റ്റുമാണ്, ഹെൽത്തിയുമാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ഇവിടെ മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം. ആദ്യം ഒരു 3/4 ഭാഗത്തോളം ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ബാക്കിയുള്ളത് ചേർക്കാം. ആദ്യം 3/4 ഭാഗം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഫ്ലെയിം ഇപ്പോൾ ലോ ഫ്ലെയിമിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ ആവശ്യമായ ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു 1.25 ടീസ്പൂൺ ഏലക്കയുടെ പൊടി ചേർത്ത് കൊടുക്കാം. പൊടി ഇല്ലെങ്കിൽ ഒരു 5 ഏലക്കയോളം ചതച്ച് ചേർത്താലും മതിയാകും. ഇനി ഇതെല്ലാം പാട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ 250 ml കപ്പിൽ 1.25 കപ്പ് അരിപ്പൊടിയാണ് ചേർക്കുന്നത്. നമ്മൾ സാധാരണ അപ്പം, നൂലപ്പം, പത്തിരി ഒക്കെ ഉണ്ടാക്കാൻ എടുക്കുന്ന അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ നമ്മൾ എടുക്കുന്ന അരിപ്പൊടി വെള്ളം കുടിക്കുന്നതിൻ്റെ അളവിനനുസരിച്ചിട്ട് വേണം ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാൻ. അല്ലെങ്കിൽ മധുരം നിങ്ങൾക്ക് പാകമായിട്ടുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളം കൂടെ ചേർത്തിട്ട് പാകത്തിന് കുഴച്ച് മിക്സ് ചെയ്തെടുത്താൽ മതിയാകും. അപ്പോൾ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ആ 1/4 ഭാഗം ശർക്കരപ്പാനി കൂടെ ചേർത്തിട്ട് എല്ലാം പാടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് ഇപ്പോൾ ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഒരു ചേരുവ കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. കണ്ടോ, നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. ഇത് തേങ്ങ നിങ്ങൾ നേന്ത്രപ്പഴം വഴറ്റുന്ന സമയത്ത് ചേർത്ത് കൊടുത്താലും മതിയാകും. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ചെറിയ ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. പൊടി ഉണ്ടെങ്കിൽ പൊടി ചേർത്താലും മതിയാകും. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കുട്ടികളൊക്കെ സ്കൂളിൽ വരുമ്പോൾ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. മുഴുവൻ ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ സമയത്തൊക്കെ ലോ ഫ്ലെയിമിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇനി ഫ്ലെയിമൊക്കെ ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഇതൊന്ന് ചൂടാറാൻ വേണ്ടി നമുക്ക് മാറ്റി വയ്ക്കാം. ജസ്റ്റ് ഇതൊക്കെ ഒന്ന് ചൂടാറി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിതൊരു വാഴയിലയിലാണ് ഇത് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇത് നോക്കാം, നമ്മൾ ഒരു വാഴയില ഞാൻ ആദ്യം തന്നെ ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ടായിരുന്നു. ഈ വാഴയിലയിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള അത്രയും വെച്ച് കൊടുക്കാം. ഒരുപാട് നിറച്ച് വെച്ച് കൊടുക്കണ്ട, കുറച്ചായിട്ട് വെക്കുമ്പോഴാണ് കഴിക്കാനും ഒരു ടേസ്റ്റ് ഉണ്ടാവുക. അതിനുശേഷം നമുക്കിത് ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്കിത് മടക്കിയെടുക്കാം. ഞാൻ ഈ ഒരു രീതിയിലാണ് മടക്കിയെടുക്കുന്നത്. നിങ്ങൾക്കൊരു കുമ്പിള് കുത്തിയിട്ട് അതിൽ നിറയ്ക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. നമുക്ക് ഏത് ഷേപ്പിലാണോ വേണ്ടത് ആ ഷേപ്പിൽ നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇതേപോലെ നമുക്ക് ബാക്കിയുള്ളതും റെഡിയാക്കി എടുക്കാം. അതിനുശേഷം നമുക്കിതൊരു 20 മിനിറ്റ് നമുക്കിതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കാം. ഈ സമയം നമ്മളിതിങ്ങനെ നിറച്ച് റെഡിയാക്കുന്ന സമയം നമ്മൾ കുറച്ച് വെള്ളം ആവിയാകാൻ തിളക്കാൻ വേണ്ടി വെക്കണം കേട്ടോ. ഞാൻ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വെള്ളം ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മളിതിങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ആവിയൊക്കെ കയ്യിൽ തട്ടിയിട്ട് കൈ പൊള്ളും. അപ്പോൾ ഒന്ന് കുറച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ മുഴുവനും വെച്ചതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 20 മിനിറ്റ് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഫ്ലെയിം ഒന്ന് മീഡിയത്തിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 20 മിനിറ്റാണ് നമ്മളിത് കുക്കിംഗ് ടൈം എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ല അടിപൊളി മണമാണ് വരുന്നത്. ആ മൂടി ഇങ്ങനെ പൊക്കുന്ന സമയത്ത് ആ വാഴയിലയുടെയും ആ ശർക്കരയൊക്കെ ഇതായതിൻ്റെ നല്ല മണമാണ് വരുന്നത്. അപ്പോൾ ഞാൻ ചൂടൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പോയ സമയത്ത് ഇതേപോലെ പ്ലേറ്റിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി സ്നാക്കാണ് കേട്ടോ. നല്ല ചൂടുണ്ട്.
ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം അറിയിക്കുക, ലൈക്കും ചെയ്യാം കേട്ടോ. ബിസ്മി കിച്ചൻ എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നതിൻ്റെ എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്ത് വരുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞങ്ങളിലേക്ക് എത്തും. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് എല്ലാ